ഹായ് വ്യൂവേഴ്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ആലു മട്ടൻ കറിയാണ്. മട്ടൻ, ഓണിയൻ, സ്മോൾ ഓണിയൻസ്, ചില്ലി പൗഡർ, കൊറിയാൻഡർ പൗഡർ ആൻഡ് ടർമറിക് പൗഡർ, 1 ആലു, 1 പൊട്ടറ്റോ, ടൊമാറ്റോ, സ്മോൾ പീസ് ഓഫ് ജിഞ്ചർ, ഗ്രീൻ ചില്ലി, കോക്കനട്ട് മിൽക്കാണ്. നമുക്ക് ചട്ടി എടുത്ത് വയ്ക്കാം. വെളിച്ചെണ്ണ വളരെ കുറച്ച് മതി. 2 ടേബിൾ സ്പൂൺ ഓയിൽ. ബിഗ് ഓണിയനും സ്മോൾ ഓണിയനും ജിഞ്ചറും ഗ്രീൻ ചില്ലിയും നമുക്ക് ടൊമാറ്റോ ചേർത്ത് കൊടുക്കാം. കൊറിയാൻഡർ പൗഡർ 2 സ്പൂൺ, ടർമറിക് പൗഡർ 1/2 സ്പൂൺ ആൻഡ് ചില്ലി പൗഡർ 1 സ്പൂൺ, പെപ്പർ പൗഡർ കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഗരം മസാല 1 സ്പൂൺ. കോക്കനട്ടിൻ്റെ സെക്കൻഡ് മിൽക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മട്ടൻ ഇതിലേക്കാണ് ചേർക്കുന്നത്. പൊട്ടറ്റവും കൂടി ആഡ് ചെയ്യുന്നു. ആവശ്യത്തിന് സോൾട്ട്. ഒരു കുക്കറിലേക്ക് വേവിക്കാൻ വേണ്ടി മാറ്റാം. നമുക്കിതൊരു 4 വിസിൽ നേരം വേവിക്കാം. നമുക്ക് അവസാനമായിട്ട് ഫസ്റ്റ് പാൽ ചേർത്ത് കൊടുക്കാം. മട്ടൻ റെഡി ആയി കഴിഞ്ഞു. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. എല്ലാവരും ട്രൈ ചെയ്യുക.